ഇപ്പോൾ പുറത്തു വരുന്ന ന്യൂസാണ് 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കോഫ് സിറപ്പ് നൽകരുതെന്നുള്ളത്. എന്തുകൊണ്ടായിരിക്കാം? കോഫ് സിറപ്പിൽ അടങ്ങിയിട്ടുള്ള കണ്ടൻസിന്റെ എഫക്റ്റ് കൊണ്ട് തന്നെയാണ്. കോഫ് സിറപ്പിൽ ഒപ്പിയോയിഡ്സ്, ആൽക്കഹോൾ, ആന്റിഹിസ്റ്റമിൻസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് കുട്ടികളുടെ ലിവറിന്റെയും കിഡ്നിയുടെയും ഫംഗ്ഷൻ മെച്ചുവർ അല്ലാത്തത് കാരണം ടോക്സിസിറ്റിക്ക് കാരണമാകാം. പൊതുവേ കോഫ് സിറപ്പ് അല്ലെങ്കിൽ ജലദോഷത്തിന് മരുന്നെടുക്കുമ്പോൾ ഒരു സെഡേഷൻ അനുഭവപ്പെടാറുണ്ട്. എന്നാൽ കുട്ടികൾക്ക് ഇത് വലിയ തോതിലായിരിക്കും എഫക്ട് ചെയ്യുന്നത്. സെഡേഷൻ, അതുപോലെ ഫിറ്റ്സ് വരാം, റെസ്പിറേറ്ററി റേറ്റ് കുറയാം, ഹാർട്ട് ബീറ്റിനും വ്യത്യാസം വരാം. അതുമൂലം മരണം വരെ സംഭവിക്കാവുന്നതാണ്. എന്നാൽ വളരെ സിമ്പിൾ ആൻഡ് ജെന്റിലായ ഹോമിയോപ്പതിക് മെഡിസിൻസിൽ കുട്ടികളിലെ രോഗങ്ങളിൽ വളരെയധികം ഫലപ്രദമാണ്. അപ്പോൾ ഈ പറഞ്ഞ കോഫ് സിറപ്പിലെ കണ്ടൻസ് കുട്ടികളിൽ ഇത്രയും ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ വലിയവരിലുള്ള ടോക്സിസിറ്റിയെയും കുറിച്ച് കൂടി ആലോചിക്കുക. അപ്പോൾ നിങ്ങളുടെ കുട്ടിക്ക് സേഫ് ആയിട്ട് ഏത് മെഡിസിൻസ് ആണ് കൊടുക്കേണ്ടതെന്ന് ആലോചിക്കുക. സെൽഫ് മെഡിക്കേഷൻസ് ഒരിക്കലും ചെയ്യാതിരിക്കുക.